സഹോദരങ്ങളെ, നരകവാസികളായ ആളുകൾ നരകാഗ്നിയിൽ വെച്ച് നടത്തുന്ന ഖേദപ്രകടനങ്ങളും അവരുടെ അട്ടഹാസങ്ങളും നിലവിളികളും എല്ലാം വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായി പറഞ്ഞു തന്നിട്ടുണ്ട്. സൂറത്തുൽ ഫുർഖാനിലെ 13-14 വചനങ്ങളിൽ കാണാം, വഇദാ ഉൽഖൂ മിൻഹാ മകാനൻ ദയ്യിഖൻ മുഖറനീൻ ദഅൗ ഹുനാലിക സുബൂറാ ലാ തദഉൽ യൗമ സുബൂറൻ വാഹിദാ വദഉ സുബൂറൻ കസീറാ. ഇതാ ഉൽഖൂ മിൻഹ, അവരാ നരകത്തിയിൽ ഇടപ്പെടുന്നതായാൽ മക്കാനം ദയ്യിഖൻ, വളരെ ഇടുങ്ങിയ ഭാഗത്തായി പ്രവേശിപ്പിക്കപ്പെടുന്നത്, വിശാലമായ സ്ഥലമൊന്നുമല്ല. നരകവാസികൾക്ക് നരകം തന്നെയും ശിക്ഷയാണ്. കിടക്കുന്ന സ്ഥലവും ഒരുപാട് ആളുകളെ കുത്തി നിറക്കുന്ന ഏറ്റവും ഇടുങ്ങിയ പ്രദേശങ്ങളാണ്. അതാണ് അല്ലാഹ് പറയുന്നത്, മക്കാനം ദയ്യിഖൻ, ഇടുങ്ങിയ നരകത്തിന്റെ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ അവരെ ഇടപ്പെടുന്നത്. മുഖറനീൻ, ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട നിലയിലാകുന്നു. ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട നിലക്ക് നരകത്തിയുടെ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ അവർ എറിയപ്പെടുമ്പോ എന്താ സംഭവിക്കുന്നത്? എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് വിളിച്ചുകൊണ്ടവർ കരയുന്നു. അവർ കേഴുന്നു, ഞാൻ നശിച്ചല്ലോ, ഞാൻ നശിച്ചല്ലോ, എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ടവൻ കരയുകയാണ്, അവൻ കേഴുകയാണ്. ആ സമയത്ത് അവനോട് പറയപ്പെടും, ലാത്തതുല്യവുമസുബൂറം വാഹിദാ, ഇന്ന് നിങ്ങൾ ഒരു നിലവിളി നിലവിളിച്ചാ പോരാ, ലാത്തതുല്യവുമാ, ഇന്ന് നിങ്ങൾ വിളിക്കരുത്, സുബൂറം വാഹിദാ, ഒരു നിലവിളി മാത്രം നിങ്ങൾ വിളിച്ചാ പോരാ. നിങ്ങൾ ധാരാളം നിലവിളികൾ വിളിച്ചോളൂ, ധാരാളമായി കേണോളൂ. ഒന്നും രണ്ടൊന്നും മാത്രം കരഞ്ഞാ പോരാ, കരയിൻ, കരയിൻ നിങ്ങൾ, കേഴിൻ നിങ്ങൾ, നിലവിളിക്കൻ നിങ്ങൾ എന്നിങ്ങനെ അവരുടെ സങ്കടവും ദുഃഖവും ഇരട്ടിപ്പിക്കുന്ന നിലക്കുള്ള മറുപടിയല്ലാതെ അവരുടെ കേഴൽ കേട്ടുകൊണ്ട് അലിവ് തോന്നുന്ന ഒരാളും അവിടെയില്ല. അവിടെ സങ്കടം കേട്ടിട്ടൊന്ന് സങ്കടപ്പെടുന്ന ഒരാളും അവിടെയില്ല. അതിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട മലക്കുകളുടെ മനസ്സിൽ അല്പം പോലും മലിവ് തോന്നാത്ത പ്രകൃതത്തിലാണ് അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് തന്നെയും. അലൈഹാ മലായികത്തുൻ ഖിലാലു ശിദാദ്, അല്ലാഹു വളരെ വ്യക്തമായി പറഞ്ഞതാണ്, അലൈഹാ, ആ നരകത്തിയുടെ ഉത്തരവാദിത്വം റബ്ബി ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത് മലായിക്കത്തുൻ, ചില മലക്കുകൾക്കാണ്. ആ മലക്കുകളുടെ പ്രത്യേകത അവരുടെ പ്രകൃതം തന്നെയും. മലായിക്കത്തുൻ വളരെ പരുക്കന്മാരാണവര്, പെരുമാറ്റം തന്നെ വളരെ പരുക്കമാണ്. ശിദാദ് വളരെ കഠിന ഹൃദയന്മാരാണ്. ഒരു നിലക്കും ഏതെങ്കിലും അട്ടഹാസം കേട്ടാലോ, നിലവിളി കേട്ടാലോ, ഏതെങ്കിലും നിലക്കുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ട് മനസ്സിനൽപ്പം പോലും ഒരു വിഷമം തോന്നുകയോ അലിവ് തോന്നുകയോ ചെയ്യാത്ത പ്രകൃതക്കാരായ കഠിന മനസ്കരും വളരെ പരുക്കൻ ഹൃദയമുള്ളവരുമായ മലക്കുകളാണ് അവിടെ മറുപടി കൊടുക്കുന്നത്, ഇന്ന് നിങ്ങൾ ഒരിക്കൽ മാത്രം കേണാൽ പോരാ, ധാരാളം ധാരാളം കരഞ്ഞോളൂ, നിങ്ങൾ അതിന് തികച്ചും അർഹര് തന്നെ. അവര് വിലപിക്കുന്ന വിലാപത്തിന്റെ കൂട്ടത്തിൽ അവര് പറയും, നരകവാസികളുടെ വിലാപങ്ങളിൽ പെട്ടതാണ്. വഹും, അവർ ആ നരകത്തിയിൽ വെച്ച് മുറവിളി കൂട്ടും, അവർ ആ നരകത്തിയിൽ വെച്ച് മുറവിളി കൂട്ടുന്നതാണ്. എന്തും പറഞ്ഞിട്ടാ മുറവിളി കൂട്ടുന്നത്? റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, അഖ്രിജ്നാ, ഒന്ന് ഇതിൽ നിന്ന് പുറത്തേ കിട്ടതായോ, അഖ്രിജ്നാ, ഞങ്ങളെ ഈ നരകത്തിയിൽ നിന്നൊന്ന് പുറത്തേ കിട്ടതായോ. നഅമൽ സാലിഹൻ,
നഅമൽ സാലിഹൻ ഞങ്ങൾ സൽകർമ്മങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ നല്ല നല്ല അമലുകൾ ചെയ്തോളാം. ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ലാത്ത പലതും ഉണ്ടായിരുന്നു, അതൊക്കെ പ്രവർത്തിക്കാത്തത് കാരണത്താലാ ഞങ്ങളിവിടെ വന്ന് വീണതെന്ന് ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് ഇതിൽ നിന്ന് പുറത്തേക്കിട്ട് തന്നാൽ ഞങ്ങൾ ധാരാളമായി അമലു സ്വാലിഹാത്തുകൾ ചെയ്ത് മടങ്ങി വരാമല്ലാ എന്ന് അവര് പുറവിളി കൂട്ടുന്ന നേരത്ത് അല്ലാഹു അവരോട് ചോദിക്കും, അവലം നഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ ഫദൂഖൂ ഫമാ ലിൽലാലിമീന മിൻ നസീർ. ഞാൻ നിങ്ങൾക്ക് ആയുസ് തന്നിരുന്നില്ലയോ, നിങ്ങൾക്ക് ആയുസ് തന്നിരുന്നില്ലയോ, നിങ്ങൾക്ക് ഞാൻ സമയം തന്നിരുന്നില്ലയോ, ഏതിന് മാത്രം ഞാൻ നിങ്ങൾക്ക് സമയം തന്നു, എത്രമാത്രം ഞാൻ നിങ്ങൾക്ക് ആയുസ് തന്നു. മാ യതദക്കറു ഫീഹി മൻ തദക്കറ, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാനും പഠിക്കുന്നവർക്ക് പഠിക്കാനും ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാനും അമലി ചെയ്യുന്നവർക്ക് അമലി ചെയ്യാനും ഒക്കെ രൂപത്തിലുള്ള അതിനു മാത്രം നിങ്ങൾക്കുള്ള സമയം, നിങ്ങൾക്ക് ആയുസ് നാം നിങ്ങൾക്ക് നൽകിയിരുന്നില്ലയോ. അങ്ങനെ നിങ്ങൾക്ക് സമയം തന്ന് നിങ്ങളുടെ ഭൂമിയിൽ ഞാൻ വെറുതെ വിട്ടിട്ടുമില്ല. ആ സമയങ്ങളൊക്കെ നിങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നും ഏതൊക്കെ മാർഗങ്ങളിലേക്ക് സമയം ദുരുപയോഗം ചെയ്യരുതെന്നും ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാനും നേരും നെറികേടും. ഏതെല്ലാമാണ് സത്യവും അസത്യവും, ധർമ്മവും അധർമ്മവും, നീതിയും അനീതിയുമെന്ന് നിങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടി നദീർ താക്കീതുകാരും നിങ്ങൾക്ക് വന്നിരുന്നില്ലയോ? വന്നിരുന്നു, വന്നിരുന്നു. അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യല്ല. അവരുടെ കുറ്റസമ്മതം വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അവരുടെ മനസ്സിന്റെ വേദനയും അവരുടെ മനസ്സിന്റെ കുറ്റസമ്മതവും സൂറത്തുൽ മുൽക്കിലെ പത്താമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ ഫഇതറഫു ബിദംബിഹിം ഫസുഹ്ഖൻ ലി അസ്ഹാബിസ് സഈർ. വഖാലു, അവർ പറയും, അനിഷേധികൾ അവിടെ വെച്ച് സമ്മതിക്കും, അവർ വിലപിക്കും. ലൗകുന്ന, എന്താണ് അവര് പറയുന്നത്? ഞങ്ങൾ കേൾക്കുകയും കേട്ടതനുസരിച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ, ഞങ്ങൾ കേൾക്കുകയും സത്യം കേൾക്കുകയും ആ കേട്ട സത്യത്തിനനുസരിച്ച് ചിന്തിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിൽ, മാ കുന്ന, ഞങ്ങളായി തീരുമായിരുന്നില്ലല്ലോ. ഫി അസ്ഹാബിസ് സഈർ, കത്തിയാളുന്ന നരകാവകാശികളിൽ ഞങ്ങൾ പെട്ടുപോകില്ലായിരുന്നു. അവിടെ വെച്ച് അവര് സമ്മതിക്കും. അവിടെ പറയുന്നത് ഞങ്ങൾ കേട്ടില്ല, കേട്ടിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ല എന്ന് അവര് സമ്മതിക്കുക. കേവലം കേൾവി കൊണ്ട് കാര്യമില്ല, കേൾവി പലരും കേട്ടിട്ടുണ്ട്. അബൂജഹിൽ അടക്കമുള്ള മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലെന്ന് പലതും കേട്ടിട്ടുണ്ട്. കേവലം കേട്ടതുകൊണ്ട് പ്രയോജനമില്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട വചനമാണ്. കേവലം കേൾവി കൊണ്ട് കാര്യമില്ല, പലരും പലതും കേൾക്കുന്നുണ്ട്. ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ അങ്ങ് ഒഴിവാക്കുന്നുണ്ട്, അതും കേൾവിയാണ്. കേട്ടത് ഉപകരിക്കണമെങ്കിൽ ആ കേട്ടത് എന്താണെന്ന് ചിന്തിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ചോളണം. അതാണ് നരകവാസികൾ നരകത്തിയിൽ വെച്ച് വിലപിക്കുമ്പോ പറയുന്നത്, ലൗ കുന്നാ നസ്മഉ, ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, ഔനഅഖിലോ, ഞങ്ങൾ ചിന്തിക്കുകയും അല്ലെങ്കിൽ ചിന്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ, മാ കുന്നാ, ഞങ്ങളായി തീരുമായിരുന്നില്ലല്ലോ. ഫി അസ്ഹാബിസ് സഈർ, ഈ സഈറിന്റെ അവകാശികളിൽ, നരകാവകാശികളിൽ ഞങ്ങൾ പെട്ടുപോകുമായിരുന്നില്ലല്ലോ, ഞങ്ങൾ കേട്ടില്ലല്ലോ, ഒന്നും ചിന്തിച്ചില്ലല്ലോ. അല്ലാഹു അവരെ സംബന്ധിച്ച് പറയാണ്, ഫഅഅ്തറഫൂ ബിദംബിഹിം, അവരുടെ കുറ്റങ്ങളൊക്കെ ഏതാ, അവരവിടെ വെച്ച് സമ്മതിക്കുന്നു. നരകത്തിയിൽ വെച്ച് ഇവിടെ എന്ത് നാക്കിട്ടടിച്ച് ഏത് തെറ്റ് നിഷേധിച്ചവനും നരകത്തിൽ വെച്ചത് സമ്മതിക്കും. ഞാൻ പാപിയാണെന്ന് അവൻ സമ്മതിക്കും. മുഅ്മിനീങ്ങൾ ദുന്യാവുന്നേ സമ്മതിക്കും, കാഫിർ ദുന്യാവുന്ന് സമ്മതിക്കൂല. അവൻ നരകത്തിലെത്തണം, അവന് സമ്മതിക്കണമെങ്കിൽ.
മുഅ്മിനീങ്ങൾ അവരുടെ ഓരോ ജീവിതത്തിലും അവരുടെ ജീവിതത്തിൽ വരുന്ന അബദ്ധങ്ങൾ ഓരോന്ന് വരുമ്പോഴും والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون هذا مؤمنين قلت سبحانه معنا الله وذل لما قلت بردت مراغت عند أبري سمدت سبحانه أبري لنه ولا فاحشة قلوم من بويال വല്ല നീച പ്രവർത്തനങ്ങളും മുഅ്മിനീങ്ങളിൽ നിന്ന് വിശ്വാസികൾ പ്രവർത്തിച്ചു പോയാൽ ഔ ലമു അൻഫുസഹും അല്ലെങ്കിൽ സ്വദേഹങ്ങളോട് തന്നെ അവർ വല്ല അക്രമങ്ങളും അഥവാ ഏതെങ്കിലും തെറ്റുകൾ അവരിൽ സംഭവിച്ചു പോയാൽ സക്കറുല്ലാഹ അവർ അള്ളാഹുവിനെ ഓർക്കുകയാണ് അവരുടെ പാപങ്ങൾ അവർ റബ്ബിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് അവർ ഇസ്തിഗ്ഫാറിന് ചോദിക്കുകയാണ് കാരണം പാപം പൊറുക്കുന്നവൻ റബ്ബല്ലാതെ മറ്റാരുമില്ല വലം യുസിറു അലാ മാ ഫഅലൂഹും യഅലമൂൻ പ്രവർത്തിച്ചത് തെറ്റാണെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ ആ തെറ്റില്ലെന്ന് ഉടനടി വിരമിച്ചുകൊണ്ട് റബ്ബിലേക്ക് അവർ ഇസ്തിഗ്ഫാറിന് ചോദിക്കുന്ന പ്രകൃതമാണ് അതാണ് മുഅ്മിനീങ്ങൾ സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനയിലൂടെ റബ്ബിനോട് സമ്മതിക്കുകയാണല്ലോ اللهم انت ربي لا اله الا انت خلقتني وانا عبدك وانا على عهدك ووعدك ما استطعت ابوء لك بذنبي എന്ന് തുടർന്നു കൊണ്ട് പറയുന്നുണ്ടല്ലോ അല്ലാഹുവേ ഞാൻ എൻ്റെ കുറ്റങ്ങളൊക്കെ നിന്നോട് സമ്മതിച്ചു പറയുന്നു ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനകളുടെ നേതാവായ സയ്യിദുൽ ഇസ്തിഗ്ഫാറിൽ ഞാൻ എന്റെ കുറ്റങ്ങളൊക്കെ നിന്റെ മുമ്പിൽ ഏറ്റു പറയുന്നു എന്ന് പറയുന്നത് മുഅ്മിനിന്റെ സ്വഭാവമാണ് അത് രാത്രിയിൽ ഒരു തവണയും പകലിൽ ഒരു തവണയെങ്കിലും മിനിമം വിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൊ സത്യവിശ്വാസികൾ അവരുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അവരുടെ പാപങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട് ആ പാപങ്ങളെ ഏറ്റുപറയുന്നുണ്ട് അത് സമ്മതിക്കുന്നുണ്ട് അതേ അവസരത്തിൽ കാഫിറിന്റെയും മുനാഫിക്കിന്റെയും പ്രകൃതം എന്താണ് അവനോട് ആരെന്തുപദേശിച്ചു കൊടുത്താലും ധിക്കാരത്തോടെ പിന്നെയും മുന്നോട്ട് പോവുകയല്ലാതെ പാപങ്ങളില്ലെന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് വഴിമാറി തൗബ ചെയ്ത് പോകുവാനോ കുറ്റസമ്മതം നടത്തുവാനോ അവർ തയ്യാറാകാതെ ജീവിക്കുന്നു അങ്ങനെയുള്ള ധിക്കാരിയും നരകത്തി അവരുടെ പാപങ്ങളൊക്കെ അത് അപ്പോൾ അവർ സമ്മതിക്കുന്നു പക്ഷെ അപ്പ സമ്മതിച്ചിട്ട് എന്ത് കാര്യ ആ സമ്മതിച്ചതുകൊണ്ടും ഏറ്റു പറഞ്ഞതുകൊണ്ടും വിലപിച്ചതുകൊണ്ടും കാര്യമല്ല എന്നല്ലേ ഇതുവരെ നമ്മൾ കേട്ട് കഴിഞ്ഞത് അതുകൊണ്ട് ഇവിടെ വെച്ചേ കുറ്റസമ്മതം നടത്തി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ച് നരകത്തീയുടെ അവകാശികളിൽ പെടാതെ സ്വർഗാവകാശികളിൽ പെടാൻ വേണ്ടിയുള്ള അധ്വാനങ്ങൾ നമ്മൾ എപ്പോഴും നടത്തണം അള്ളാഹു നമുക്കതിന്റെ തൗഫീഖ് നൽകുമാറാകട്ടെ